ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ന്യൂട്ടൺ ഹെൽത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡയറ്റീഷ്യൻ അനുമോൾ ജോജി. സാധാരണയായിട്ട് നമ്മളെല്ലാവരും ഫ്രിഡ്ജിൽ ഭക്ഷണങ്ങൾ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ ബിസി ലൈഫിൽ ഫ്രിഡ്ജ് എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സംഗതിയാണ്. കാരണം സത്യം പറയുകയാണെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്. ഭക്ഷണങ്ങൾ എങ്ങനെ സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഏറ്റവും ആദ്യമായിട്ട് ഫ്രിഡ്ജിൽ നമ്മൾ ഭക്ഷണങ്ങൾ വെക്കുന്നതിന് മുമ്പ് അതിൻ്റെ ടെമ്പറേച്ചർ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കാം. അതായത് നമ്മുടെ ഫ്രീസറിലാണ് ഭക്ഷണങ്ങൾ വെക്കുന്നതെങ്കിൽ അത് 0 ഡിഗ്രിയിൽ തന്നെ ഉറപ്പ് വരുത്തുക. ഇനി ഫ്രീസറിന് വെളിയിലാണെങ്കിൽ ബിലോ 5 ഡിഗ്രി സെൽഷ്യസ്, അതായത് 41 ഡിഗ്രി ഫാരൻഹീറ്റിൽ താഴെ നമ്മൾ ഭക്ഷണങ്ങൾ വെക്കുകയാണെങ്കിൽ രോഗാണുക്കൾ വളരുവാനുള്ള സാധ്യതകൾ കുറവാണ്. അതിൽ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്ടീരിയ വളരുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതോടൊപ്പം ഫുഡ്ബോൺ ഇൽനെസ്സുകൾ, മറ്റ് ഭക്ഷണത്തിലൂടെ മറ്റ് രോഗങ്ങളും വരുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഫ്രിഡ്ജിൽ ഭക്ഷണങ്ങൾ സൂക്ഷിക്കുമ്പോൾ നമ്മൾ സാധാരണ ചെയ്ത രീതി എന്ന് പറയുന്നത്, നമ്മൾ കഴിച്ചതിന് ശേഷം ബാക്കി വരുന്ന ഭക്ഷണങ്ങൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണ് പതിവ്. എന്നാൽ ഇത് ശരിയായ ഒരു നടപടിയല്ല. മറിച്ച് നമുക്ക് ഒരു നേരം ആവശ്യമുള്ള ഭക്ഷണങ്ങൾ എത്രയാണോ അത്രത്തോളം വെളിയിൽ വെച്ചിട്ട് മീതി വരുന്ന ഭക്ഷണങ്ങൾ ഏതാണ്ട് പാകം ചെയ്ത് 2 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അതിൽ ബാക്ടീരിയകൾ വളരുവാനുള്ള സാധ്യതകൾ കുറവാണ്. കാരണം 2 മണിക്കൂറിന് ശേഷം അതിൽ ചെറുതായിട്ട് നമുക്ക് ഒരുപക്ഷെ അറിയാൻ പറ്റിയില്ലെങ്കിൽ ചെറുതായിട്ട് ബാക്ടീരിയകൾ വളരുവാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ പാകം ചെയ്ത് 2-3 മണിക്കൂറിനുള്ളിൽ അപ്പോഴാവശ്യമില്ലാത്ത ഭക്ഷണങ്ങളാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഈ മൂന്നാമതായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഭക്ഷണങ്ങൾ വെക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഓർഡർ, അതായത് കുക്ക് ചെയ്ത ഭക്ഷണങ്ങളാണ് എങ്കിൽ കണ്ടെയ്നറിൽ ഭദ്രമായിട്ട്, എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നല്ല ഭദ്രമായിട്ട് വെക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നോൺ വെജ് ഒക്കെ ആണെങ്കിൽ അത് കറക്റ്റായിട്ട് ഫ്രീസറിൽ തന്നെ വെക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. കുക്ക് ചെയ്യാത്ത നോൺ വെജ്, കുക്ക് ചെയ്തതാണ് എങ്കിലും വളരെ കൃത്യമായ രീതിയിൽ കണ്ടെയ്നറിൽ അടച്ച് നമ്മൾ ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ 1-2 ദിവസത്തിനുള്ളിൽ നമ്മൾ ഉപയോഗിച്ച് തീർക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി നമ്മൾ വെജിറ്റബിൾ ഫ്രൂട്ട്സും ഒക്കെ നമ്മൾ വാങ്ങുകയാണെങ്കിൽ അതിനായിട്ടുള്ള റാഗിൽ തന്നെ കൃത്യമായിട്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം എടുത്ത് വെക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ട് 5-6 ദിവസം, 4-5 ദിവസമൊക്കെ ഇരിക്കുന്നതിന് സാധ്യതകൾ ഏറെയുണ്ട്. ഇനി നമ്മുടെ ഭക്ഷണം എത്രത്തോളം സേഫായിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിക്കുന്നു എന്ന് പറയുന്നത്, നമ്മൾ കുക്ക് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ഹൈജീനിക്ക്, അതായത് കുക്ക് ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് വാഷ് ചെയ്ത് കൃത്യമായ രീതിയിൽ നമ്മളിത് സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ബാക്ടീരിയ ഒന്നും വളരാതെ വളരെ സേഫായിട്ട് തന്നെ ഭക്ഷണങ്ങൾ വെക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചെറിയ സ്പിൽസ്, അതായത് നമ്മൾ എന്തെങ്കിലും എടുക്കുമ്പോൾ എന്തെങ്കിലും അല്പം ചാടുകയാണെങ്കിൽ അപ്പം തന്നെ നമ്മൾ തുടച്ചു കളയുവാനായിട്ട് ശ്രദ്ധിക്കും. അല്ലെങ്കിൽ അതുമൂലം പല ബാക്ടീരിയകൾ വളരുവാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഫുഡ് എപ്പോഴും കവർ ചെയ്ത് വെക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മുട്ടയൊക്കെ നമ്മൾ സാധാരണയായിട്ട് വെക്കുമ്പോൾ അത് ഡോർ സൈഡിൽ വെക്കുന്നതിലും നല്ലത് അതിന്റെ ചെറിയ കാർട്ടണിലാക്കി ഫ്രിഡ്ജിനുള്ളിൽ തന്നെ വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഭക്ഷണങ്ങൾ ഒരിക്കലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്. അത് അപ്പോൾ തന്നെ റിമൂവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരിക്കലും ഒരു ഫുഡ് നമ്മൾ ചീത്തയായെന്ന് അത് സ്മെല്ല് ചെയ്തോ അതല്ലെങ്കിൽ ടേസ്റ്റ് ചെയ്തോ നോക്കരുത്. മറിച്ച് നമുക്ക് ചീത്തയായെന്ന് എന്തെങ്കിലും സംശയങ്ങൾ തോന്നുമ്പോൾ അപ്പം തന്നെ നമ്മൾ ആ ഫുഡ് നമ്മൾ കളയുന്നതായിരിക്കും നല്ലത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഫ്രിഡ്ജ് എപ്പോഴും ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുക. പതിവായി ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എത്രത്തോളം ക്ലീൻ ആയിട്ട് നമ്മൾ ഫ്രിഡ്ജ് സൂക്ഷിക്കുന്നു അത്രത്തോളം രോഗാണുക്കൾ കുറയുന്നു. ഫുഡിലൂടെ വരുന്ന രോഗങ്ങളൊക്കെ വരുവാനുള്ള സാധ്യതകളും കുറവാണ്. ഇന്നത്തെ ഹെൽത്ത് ടോക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇനി അടുത്ത ഹെൽത്ത് ടോക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.